ക്ലാസ്സിലിരുന്ന് കണക്കും ചെയ്ത് ഇത് എന്തോന്ന് കണക്കിടയെന്ന് ആലോചിച്ചിരിക്കണേ എന്നെയാണ് നിങ്ങൾ ഈ കാണുന്നത്. കൂട്ടത്തിൽ വീഡിയോ എടുക്കുന്ന ആരെങ്കിലും ശ്രദ്ധിക്കണ്ടോന്ന് ഞാൻ ഇടങ്ങന്നിട്ട് നോക്കണുണ്ട്. അങ്ങനെ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് എല്ലാരും പോവാണ്. എല്ലാരും ബാഗ് ഒക്കെ പാക്ക് ചെയ്ത് വീട്ടിൽ പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അശ്വനാണെങ്കിൽ എന്നെ നാട്ടിക്കല്ലേ അളിയാന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി നേരെ പോയത് റേസിന്റെ മെയിൻ ബിൽഡിംഗിലേക്കാണ്. ഒരു കിൻഡൽ ബുക്ക് അവിടെ നിന്ന് കിട്ടാനുണ്ടായിരുന്നു. 13 ബുക്ക് ഉണ്ട് ഈ ഇരിക്കണത് എന്റെ കയ്യില്. ആൽഫിനും വിശ്വലക്ഷ്മി ഇവിടെ റേസിന്റെ ആപ്പൊക്കെ ശരിയാക്കി ഇരിക്കുകയാണ്. പിന്നെ എന്റെ കൂടെ ബുക്ക് എടുക്കാൻ ടെൽസ ഉണ്ടായിരുന്നു, ഉണ്ടാവുന്നു. ടെൽസ ആണെങ്കിൽ പകുതി ബുക്ക് മാത്രം എടുത്തിട്ട് ബാക്കി ഇവിടെ വെച്ചേക്ക് ഞാൻ പിന്നെ വന്ന് എടുത്തേക്കാന്നും പറഞ്ഞു പോയേക്കാണ്. ഐഷു ആണെങ്കിൽ ഇപ്പോഴും ഫേസ് റിവീൽ ചെയ്യില്ല എന്ന് പറഞ്ഞ് ഒളിച്ച് നിൽക്കാണ്. അങ്ങനെ കുറച്ചേരം റേസിൽ ഇരുന്ന് താളവും വിട്ട് ഞങ്ങൾ നേരെ ബസ് സ്റ്റോപ്പിലേക്ക് വന്നിട്ടുണ്ട് ബസ് കയറാൻ. അങ്ങനെ ബസ്സിന് വേണ്ടി കാത്തു നിൽക്കാണ് ഞങ്ങൾ എല്ലാവരും. അങ്ങനെ നിന്ന് നോക്കിയപ്പോ ദേവന്നു നമ്മുടെ ബസ്. അങ്ങനെ ബസ്സിൽ കയറി ഇരുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും നിപ്പാണ്. നിന്ന് നല്ല കുലുക്കമുള്ള ബസ്സാണ്. ആഹാ എന്താ രസം, കുലുങ്ങി ഇങ്ങനെ പോവാൻ. അപ്പൊ ഇനി വീട്ടിൽ പോയിട്ട്. അപ്പൊ എല്ലാവർക്കും ബൈ.